ആദ്യം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് മാക്രോ എന്താണെന്നാണേ. മാക്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോമൺലി യൂസ്ഡ് ഗ്രൂപ്പ് ഓഫ് സ്റ്റേറ്റ്മെൻറ്റ്സ് ഇൻ ദ സോഴ്സ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജിനെയാണ് നമ്മൾ മാക്രോ എന്ന് പറയുന്നത്. മാക്രോ പ്രോസസ്സർ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഒരു മാക്രോ കോള് വന്നാൽ അതിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ഈ മാക്രോ സ്റ്റേറ്റ്മെൻറ്റ്സ് ഇടും. സോ മാക്രോ പ്രോസസ്സർ റീപ്ലേസസ് ഈച്ച് മാക്രോ ഇൻസ്ട്രക്ഷൻ വിത്ത് ദ കറസ്പോണ്ടിങ് ഗ്രൂപ്പ് ഓഫ് സോഴ്സ് ലാംഗ്വേജ് സ്റ്റേറ്റ്മെൻറ്റ്സ്. സോ ഇതിനെയാണ് നമ്മൾ എക്സ്പാൻഡിങ് ദ മാക്രോ എന്ന് പറയുന്നത്. ഈ എക്സ്പാൻഷനാണ് ശരിക്കും പറഞ്ഞാൽ ഈ മാക്രോ പ്രോസസ്സർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ മാക്രോ ഇൻസ്ട്രക്ഷൻ ഉണ്ടെങ്കിൽ ഉള്ള അഡ്വാൻറ്റേജ് എന്താന്ന് വെച്ചാൽ, നമുക്ക് ജസ്റ്റ് മാക്രോ എന്താ കോള് നടത്തിയാൽ മാത്രം മതി, മാക്രോ പ്രോസസ്സറായ എക്സ്പാൻഷൻ അങ്ങ് നടത്തിക്കോളൂ. അപ്പോൾ പ്രോഗ്രാമറിന് ഭയങ്കര കൺവീനിയൻസ് ആണ്. അപ്പോൾ യൂഷ്വലി നമ്മൾ മാക്രോ പ്രോഗ്രാം എഴുതുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മളുടെ ഒരു പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം കോപ്പി സ്റ്റാർട്ട് സീറോ എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടർ എന്ന് പറയുന്ന അസംബ്ലർ ഡയറക്റ്റീവ് വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ടിംഗ് അഡ്രസ്സ് പറഞ്ഞു, ലെഫ്റ്റ് സൈഡിൽ പ്രോഗ്രാമിൻ്റെ പേരുണ്ട്. പിന്നീട് നമ്മൾ കാണുന്ന ഒരു മാക്രോയാണ്. എങ്ങനെ നമുക്കൊരു മാക്രോ ഐഡൻറ്റിഫൈ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഓപ്പ് കോഡ് ഫീൽഡിൽ മാക്രോ ഉണ്ടാവും, മാക്രോ അവസാനിക്കുന്നതിന് എം എൻ എന്ന് പറയുന്ന അസംബ്ലർ ഡയറക്റ്റീവ് ഉണ്ടാവും. ഈ മാക്രോയുടെ ലെഫ്റ്റ് സൈഡിൽ മാക്രോയുടെ പേരും റൈറ്റ് സൈഡിൽ മാക്രോയുടെ ആർഗ്യുമെൻറ്റ്സും ഉണ്ടാവും. ഈ ആർഗ്യുമെൻറ്റ്സ് ആംബർസെൻ്റ് ഇട്ടിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കുറേ സ്റ്റേറ്റ്മെൻറ്റ്സ് ഉണ്ടാവും, ആ മാക്രോ അവസാനിച്ചിരിക്കുന്നത് എം എൻ ജി വെച്ചിട്ട്. ഇനി നമുക്ക് വീണ്ടും ഒരു മാക്രോ കാണാം, അതെങ്ങനെ മനസ്സിലായി? മാക്രോയുടെ പേര്, മാക്രോ എന്ന് പറയുന്ന കീവേഡ് ഉണ്ട്, മാക്രോ അവസാനിക്കുന്നതിന് എം എൻ ഉണ്ട്. ലെഫ്റ്റ് സൈഡിൽ എന്തുണ്ട്? മാക്രോ നെയിമുണ്ട്, റൈറ്റ് സൈഡിൽ മാക്രോയുടെ ആർഗ്യുമെൻറ്റ്സ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അത് തീർന്നു. ഇനി നമ്മൾ മെയിൻ പ്രോഗ്രാമാണ് കാണുന്നത്. ആ മെയിൻ പ്രോഗ്രാമിൽ നമ്മൾ ഇവിടെ ഒരു മാക്രോ കോൾ ചെയ്തിട്ടുണ്ട്. ഈ റീഡ് ബഫ് എന്ന് പറയുന്ന ഈ മാക്രോനെ നമ്മൾ ഇവിടെ വെച്ച് കോൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആക്ച്വലായിട്ട് ആ റീഡ് ബഫ് മാക്രോയുടെ ആർഗ്യുമെൻറ്റ്സ് നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മൾ താഴോട്ട് മെയിൻ പ്രോഗ്രാമിൽ റൈറ്റ് ബഫ് എന്ന് പറയുന്ന മാക്രോനെ രണ്ട് പ്രാവശ്യം കോൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഒരു സിമ്പിൾ പ്രോഗ്രാം. ഇങ്ങനെ ഒരു പ്രോഗ്രാം മാക്രോയിനെ മാക്രോയ്ക്ക് ഇൻപുട്ടായിട്ട് കൊടുത്താൽ, മാക്രോ പ്രോസസ്സറിന് ഇൻപുട്ടായിട്ട് കൊടുത്താൽ നമുക്ക് കിട്ടുന്ന എക്സ്പാൻഡഡ് പ്രോഗ്രാം ഇതാണ് നമ്മുടെ ഔട്ട്പുട്ട് പ്രോഗ്രാം. അപ്പം ഇതൊരു മാക്രോ ഡെഫിനിഷനാണ്, ഇത് വേറൊരു മാക്രോ ഡെഫിനിഷനാണ്, ഇത് മെയിൻ പ്രോഗ്രാമാണ്. ഈ മെയിൻ പ്രോഗ്രാമിൽ നിന്നുകൊണ്ട് ഈ മാക്രോനെ നമ്മൾ മൂന്ന് പ്രാവശ്യം കോൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി മാക്രോ പ്രോസസ്സറിന് ഈ എക്സ്പാൻഡഡ് പ്രോഗ്രാം കിട്ടാൻ വേണ്ടിയിട്ട് മൂന്ന് ഡേറ്റ സ്ട്രക്ചേഴ്സാണ് മാക്രോനെ സഹായിക്കുന്നത്. ആ മൂന്ന് ഡേറ്റ സ്ട്രക്ചേഴ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നെയിം ടാബ്, ഡെഫ് ടാബ്, ആർഗ്യുമെൻറ്റ് ടാബ്. ഈ മൂന്ന് ഡേറ്റ സ്ട്രക്ചർ വഴിയാണ് മാക്രോ പ്രോസസ്സർ ഈ എക്സ്പാൻഡഡ് പ്രോഗ്രാമായ ഈ റിസൾട്ട്, ഫിഗർ 4.2 കാണുന്ന ഈ റിസൾട്ട് നമുക്ക് നൽകുന്നത്, സഹായിക്കുന്നത് ഈ മൂന്ന് ഡേറ്റ സ്ട്രക്ചേഴ്സാണ്. ഇന്ന ഡേറ്റ സ്ട്രക്ചറിൻ്റെ പേര് നെയിം ടാബ്. മാക്രോ ഡെഫിനിഷൻസ്, ഒരു മാക്രോ എഴുതിയേക്കുന്ന ഈ മാക്രോ ഡെഫിനിഷൻസ് ഫുള്ള് എം എൻ വരെ, മാക്രോ എന്ന് പറയുന്ന സ്റ്റാർട്ടിങ് മുതൽ എം എൻ വരെ സൂക്ഷിക്കുന്ന ഒരു ഡേറ്റ സ്ട്രക്ചറാണ് ഡെഫ് ടാബ് എന്ന് പറയുന്നത്. അപ്പോൾ എത്ര മാക്രോകളുണ്ടോ അതിൻ്റെ എല്ലാ ഡെഫിനിഷൻസ് ഈ മാക്രോയുടെ ഡെഫ് ടാബിലുണ്ടാവും. മാക്രോ കോൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ആക്ച്വലായിട്ട് നമ്മൾ മെയിൻ പ്രോഗ്രാമിൽ നിന്ന് മാക്രോ കോൾ ചെയ്യുമ്പോൾ ഉള്ള ആക്ച്വൽ ആർഗ്യുമെൻറ്റ്സ് സൂക്ഷിക്കുന്ന ഡേറ്റ സ്ട്രക്ചറാണ് ആർഗ്യുമെൻറ്റ് ടാബ്. അപ്പം നെയിം ടാബിൽ എന്തൊക്കെയാണ് സൂക്ഷിക്കുന്നതെന്ന് വെച്ചാൽ, മാക്രോയുടെ സ്റ്റാർട്ടിങ് അഡ്രസ്സും മാക്രോയുടെ എൻഡിങ് അഡ്രസ്സും. അപ്പം മാക്രോയുടെ പേരും, മാക്രോയുടെ സ്റ്റാർട്ടിങ് അഡ്രസ്സ് ഇൻ ദ ഡെഫ് ടാബ്, മാക്രോ എവിടെയാണ് എൻഡിങ് അഡ്രസ്സ് ഇൻ ദ ഡെഫ് ടാബ്, ഇത്രയും കാര്യങ്ങളായിരിക്കും നെയിം ടാബിൽ ഉണ്ടാവുക. ഓക്കെ, ഇനി ഇത് മാക്രോ പ്രോസസ്സർ എങ്ങനെയാണ് ഈ ഈ നമ്മുടെ ഇൻപുട്ട്, മാക്രോ പ്രോസസ്സറിൻ്റെ ഇൻപുട്ട് ഇതാണ് നമ്മുടെ പ്രോഗ്രാം, നമുക്ക് കിട്ടുന്ന എക്സ്പാൻഡഡ് റിസൾട്ടാണ് ഫിഗർ 4.2. നമുക്കിത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന മൂന്ന് ഡേറ്റാ സ്ട്രക്ചേഴ്സ് നമ്മൾ പറഞ്ഞു. ആ ഡേറ്റാ സ്ട്രക്ചേഴ്സ് വഴി എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് നമുക്ക് മെയിൻ അൽഗോരിതത്തിലോട്ട് നോക്കാം. നമുക്ക് അൽഗോരിതം നോക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, അതിനകത്ത് ആകെ മെയിൻ പാർട്ടെന്ന് പറയുന്നത് അല്ലെങ്കിൽ അൽഗോരിതത്തിൻ്റെ മെയിൻ ഭാഗത്ത് ചെയ്യുന്നത്, എക്സ്പാൻഡിങ് എന്ന് പറയുന്ന വേരിയബിൾ ഇനീഷ്യലി എന്താക്കി സെറ്റ് ചെയ്യും, ഫോൾസ് ആക്കി സെറ്റ് ചെയ്യും. എന്നിട്ട് ഈ ഓപ്പ് കോഡ് വൈൽ ഓപ്പ് കോഡ് നോട്ട് ഈക്വൽ ടു എൻഡ് വരെ നമ്മൾ രണ്ട് പ്രൊസീജിയേഴ്സിനെയാണ് കോൾ ചെയ്യുന്നത്, ഗെറ്റ് ലൈനും പ്രോസസ് ലൈനും. ഓക്കെ, ഈ ഗെറ്റ് ലൈൻ എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ, നമ്മുടെ ഇൻപുട്ടിലുള്ള ലൈൻ ബൈ ലൈൻ റീഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പ്രോസസ് ലൈൻ വഴിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നെയിം ടാബും ഡെഫ് ടാബിലും എല്ലാം എൻട്രീസ് ഫില്ല് ചെയ്യുന്നത് ഈ പ്രോസസ് ലൈൻ എന്ന് പറയുന്ന മാക്രോ കോഡ് വെച്ചിട്ടാണ്. അപ്പം നമ്മൾ നമ്മുടെ പ്രോഗ്രാം എടുത്താൽ നമുക്കൊരു ലേബൽ ഫീൽഡുണ്ട്, ഒരു ഓപ്പ് കോഡ് ഫീൽഡുണ്ട്, ഓപ്പറൻ്റ് ഫീൽഡുണ്ട്. മൂന്ന് ഫീൽഡുകളുണ്ട്. ഏതൊക്കെയാണ്? ലേബല്, ഓപ്പ് കോഡ്, ഓപ്പറൻ്റ്. അപ്പം നമ്മൾ ആദ്യം എന്ത് ചെയ്തു, എക്സ്പാൻഡിങ് എന്ന് പറയുന്ന വേരിയബിൾ എന്താക്കി സെറ്റ് ചെയ്തു, ഫോൾസ് ആക്കി സെറ്റ് ചെയ്തു. എന്നിട്ട് ഓപ്പ് കോഡ് ഫീൽഡ് എൻഡ് ആകുന്നിടം വരെ നമുക്ക് രണ്ട് പ്രൊസീജിയറിനെയാണ് കോൾ ചെയ്യേണ്ടത്, ഗെറ്റ് ലൈനും പ്രോസസ് ലൈനും. ക്ലിയർ ആണ്? ഇനി ഗെറ്റ് ലൈൻ ലൈനും പ്രോസസ് ലൈനും. അപ്പം ആദ്യം ഗെറ്റ് ലൈനിലോട്ട് പോയി ചേർക്ക്. ഗെറ്റ് ലൈനിൽ ചെല്ലുമ്പോൾ എക്സ്പാൻഡിങ് എന്ന് പറയുന്ന വേരിയബിൾ ഫോൾസ് ആണല്ലോ, അപ്പോൾ ഇഫ് എക്സ്പാൻഡിങ് ഈ ഭാഗം വർക്ക് ചെയ്യത്തില്ല, എൽ സി വരും.
എൽസി വന്നിട്ട് റീഡ് നെക്സ്റ്റ് ലൈൻ ഫ്രം ദ ഇൻപുട്ട് ഫയൽ. നമ്മളുടെ ഇൻപുട്ട് ഫയലിൽ നിന്ന് നെക്സ്റ്റ് ലൈൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഫസ്റ്റ് ലൈനായ കോപ്പി സ്റ്റാർട്ട് സീറോ റീഡ് ചെയ്യും. ഇനി നമ്മൾ അടുത്ത സ്റ്റേറ്റ്മെൻറ്റായ എവിടോട്ട് പോകും? പ്രോസസ് ലൈനിലോട്ട് പോകും. പ്രോസസ് ലൈനിൽ വരുമ്പോൾ പ്രോസസ് ലൈനിൽ ആദ്യം ചെയ്യുന്നത് നമ്മുടെ ഓപ്കോഡ് ഫീൽഡിൽ കിടക്കുന്നത് നെയിം ടാബിലുണ്ടോ, സെർച്ച് നെയിം ടാബ് ഫോർ ഓപ്കോഡ്. നമ്മുടെ ഓപ്കോഡ് ഫീൽഡിൽ കിടക്കുന്നത് സ്റ്റാർട്ടാണ്. ഇനീഷ്യലി നമ്മളുടെ ഡാറ്റാ സ്ട്രക്ചേഴ്സിൽ നെയിം ടാബാണെങ്കിലും ആർഗ്യുമെൻറ്റ് ടാബാണെങ്കിലും നെയിം ടാബ്, ആർഗ്യുമെൻറ്റ് ടാബ്, ഡെഫ് ടാബ് ഈ മൂന്നിലും ഒന്നുമില്ല. അപ്പം നമ്മൾ ഓപ്കോഡ് ഫീൽഡിൽ കിടക്കുന്ന സ്റ്റാർട്ടെന്ന് പറയുന്ന സാധനം നെയിം ടാബിലുണ്ടോ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഉണ്ടാവത്തില്ല, ഇഫ് ഫൗണ്ട് അല്ല. ഇനി നമ്മൾ അടുത്ത കണ്ടീഷൻ നോക്കുന്നത് ഈ എൽസി ഓപ്കോഡ് മാക്രോ ആണോ എന്ന് നോക്കും. ഓപ്കോഡ് ഫീൽഡ് മാക്രോ ആണോ? അല്ല, ഓപ്കോഡ് ഫീൽഡിൽ സ്റ്റാർട്ടാണ്. അങ്ങനെയാണെങ്കിൽ ഇവർ പറഞ്ഞേക്കുന്നത് എൽസിന് റൈറ്റ് സോഴ്സ് ലൈൻ ടു ദ എക്സ്പാൻഡഡ് ഫയൽ. എക്സ്പാൻഡഡ് ഫയലിലോട്ട് നമ്മൾ ഈ സോഴ്സ് ലൈൻ അതുപോലെ എഴുതും. നോക്കി, കോപ്പി സ്റ്റാർട്ട് സീറോ നമ്മൾ എക്സ്പാൻഡഡ് ഫയലിലോട്ട് റൈറ്റ് ചെയ്തു. വീണ്ടും നമ്മളുടെ മെയിൻ അൽഗോറിതത്തിൻ്റെ മെയിൻ കോഡിലെത്തി. ഓപ്കോഡ് എൻഡ് ആവുന്നതിന് വീണ്ടും നമ്മൾ എന്ത് കോൾ ചെയ്യണം? ഗെറ്റ് ലൈനും കോൾ ചെയ്യണം, പ്രോസസ് ലൈനും കോൾ ചെയ്യണം. വീണ്ടും ഗെറ്റ് ലൈൻ കോൾ ചെയ്യുക. ഗെറ്റ് ലൈനിൽ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? എക്സ്പാൻഡിങ് ഇപ്പോഴും ഫോൾസ് ആണ്. അപ്പോൾ നമ്മൾ റീഡ് നെക്സ്റ്റ് ലൈൻ ഫ്രം ഇൻപുട്ട് ഫയൽ എന്ന് കാണും. അപ്പോൾ റീഡ് നെക്സ്റ്റ് ലൈൻ എന്ന് പറയുന്നത് റീഡ് ബഫ് മാക്രോ, ഇതാണ് നമ്മളുടെ ഇൻപുട്ട് ഡിവൈസ്, ബഫർ അഡ്രസ്സ്, റെക്കോർഡ് ലെങ്ത്, ഇതാണ് നമ്മളുടെ സോ നെക്സ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ്, നമ്മൾ റീഡ് ചെയ്യുന്ന സ്റ്റേറ്റ്മെൻറ്റ്. ഇതിൻ്റെ ഓപ്കോഡ് ഫീൽഡിൽ മാക്രോ എന്ന് പറയുന്ന കീവേഡ് ഉണ്ട്, ലേബലായിട്ട് റീഡ് ബഫ് ഉണ്ട്, ഓപ്പറാൻഡായിട്ട് മൂന്ന് വാല്യൂസും ഉണ്ട്. ഇനി പ്രോസസ് ലൈനിൽ വന്നു. പ്രോസസ് ലൈനിൽ വരുമ്പോൾ എന്താ ചെയ്യുന്നത്? സെർച്ച് നെയിം ടാബ് ഫോർ ഓപ്കോഡ്. ഓപ്കോഡ് ഫീൽഡിൽ കിടക്കുന്നത് മാക്രോയാണ്. ഈ മാക്രോ എവിടെ ഉണ്ടോയെന്ന് നോക്കും, നെയിം ടാബിലുണ്ടോയെന്ന് നോക്കും. നെയിം ടാബിൽ ഇപ്പോൾ ഒന്നുമില്ല, നെയിം ടാബ് ഇപ്പോൾ നള്ളാണ്, നെയിം ടാബിലൊന്നുമില്ല. അപ്പം ഇഫ് ഫൗണ്ട് ആണോ? അല്ല. എൽസി ഓപ്കോഡ് മാക്രോ ആണോ? അതെ. ഓപ്കോഡ് ഫീൽഡിൽ എന്താണ് ഇപ്പോൾ ഇരിക്കുന്നത്? മാക്രോ ആണ്. മാക്രോ ആണ് എങ്കിൽ ഡിഫൈൻ എന്ന് പറയുന്ന പ്രൊസീജിയറിലോട്ട് പോകാൻ പറയുന്നു. സോ ഡിഫൈനിലോട്ട് പോവാം. ഡിഫൈൻ എന്താ ചെയ്യുന്നത്? എൻറ്റർ മാക്രോ നെയിം ഇൻ ടു നെയിം ടാബ്. അപ്പോൾ നെയിം ടാബ് ക്രിയേറ്റ് ചെയ്തിട്ട് നെയിം ടാബിലോട്ട് നമ്മൾ എന്ത് എൻറ്റർ ചെയ്യുകയാണ്? മാക്രോയുടെ പേര്. മാക്രോയുടെ പേരെന്താണ്? റീഡ് ബഫ്. റീഡ് ബഫ് എന്നുള്ളത് നമ്മൾ എൻറ്റർ ചെയ്തു. ഇപ്പം നെയിം ടാബിൽ റീഡ് ബഫ് എന്നുള്ളത്. എൻറ്റർ മാക്രോ പ്രോട്ടോടൈപ്പ് ഇൻ ടു ഡെഫ് ടാബ്. ഡെഫ് ടാബിലോട്ട് ഈ മാക്രോയുടെ പ്രോട്ടോടൈപ്പ് അതുപോലെ എഴുതി. ഇനി ഡെഫ് ടാബ് നമ്മൾ ആദ്യമായിട്ട് എൻറ്റർ ചെയ്യാൻ പോവുകയാണ്. ഡെഫ് ടാബിലോട്ട് ഈ മാക്രോ പ്രോട്ടോടൈപ്പ് അതുപോലെ എൻറ്റർ ചെയ്തു. എന്താണ്? റീഡ് ബഫ് മാക്രോ, റീഡ് ബഫ് മാക്രോ, ഇത് അതുപോലെ അങ്ങ് എഴുതുക. അതാ ഇവിടെ കാണിച്ചിട്ടുണ്ട്, നമ്മളിങ്ങനെ എഴുതാൻ നിൽക്കണമെന്നില്ല. അതാണ് റീഡ് ബഫ് ഇൻഡിവ് ബഫർ അഡ്രസ് റെക്കോർഡിൽ നിന്ന് ആ മാക്രോ പ്രോട്ടോടൈപ്പ് അതുപോലെ നമ്മൾ റൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിനുശേഷം ഇവർ പറഞ്ഞിരിക്കുന്നത് ലെവൽ എന്ന് പറയുന്ന വേരിയബിൾ ഇനീഷ്യലി എന്താക്കി സെറ്റ് ചെയ്തു? വൺ ആക്കി സെറ്റ് ചെയ്തു. ഇനി നമ്മളൊരു വൈൽ ലൂപ്പിലാണ് കിടക്കുന്നത്. വൈലിൽ ലെവൽ ഗ്രേറ്റർ ദാൻ സീറോ ആണല്ലോ, ലെവൽ വൺ ആണ്. ഇനി വീണ്ടും എന്ത് കോൾ ചെയ്തു? ഗെറ്റ് ലൈൻ കോൾ ചെയ്തു. ഗെറ്റ് ലൈൻ എന്ന് പറയുന്നത് എന്താ ചെയ്യുന്നത്? റീഡ് നെക്സ്റ്റ് ലൈൻ ഫ്രം ഇൻപുട്ട് ഫയൽ. നെക്സ്റ്റ് ലൈൻ ഏതാ? ക്ലിയർ എക്സ്. ക്ലിയർ എക്സ് നമ്മൾ റീഡ് ചെയ്തു. ഇനി ഈ റീഡ് ചെയ്ത ലൈൻ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. ഈ ലൈൻ ഒരു കമൻ ലൈൻ അല്ല എങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ട് പൊസിഷണൽ നൊട്ടേഷൻ ഫോർ പാരാമീറ്റേഴ്സ്. ഇവിടെ പാരാമീറ്റേഴ്സ് ഒന്നും